കോമൺ മാൻ ഒരു 28 ലക്ഷം രൂപ വണ്ടി എടുത്തിട്ട് 19 മണിക്കൂർ എടുക്കും ചാർജ് ചെയ്യാൻ. പക്ഷെ അങ്ങനല്ല, ഈ വണ്ടി മേടിക്കുമ്പം എംജിയുടെ ഷോറൂമിൽ നിന്ന് ഡയറക്റ്റ് ആൾക്കാർ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട്, അതായത് ഇലക്ട്രിക് വണ്ടിയിൽ ഈ വണ്ടി ഫസ്റ്റ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരൊക്കെ പവറാണ് കാരണം കാല് സൂക്ഷിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒക്കെ വണ്ടി പോകും. ജസ്റ്റ് ഒരു 400-500 ചിലവിൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു 461 kilometers ഓടാം എന്നാണ് നമ്മുടെ എം ജി ക്ലെയിം ചെയ്യുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, എക്കോ മോഡൽ ഇട്ടാൽ മാത്രമാണ് ഇത്ര മാക്സിമം മൈലേജ് കിട്ടുന്നത്. നിങ്ങൾ കയറി വണ്ടി സ്പോർട്ട് മോഡൽ ഇട്ടിട്ട് അക്രമം രീതിയിൽ കാണിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചിട്ട് കമ്പനി ചെന്നിട്ട് നിങ്ങൾ 400-460 kilometers ഒക്കെ പറഞ്ഞിട്ട് എനിക്ക് 400 kilometers കിട്ടുന്നില്ലല്ലോ എന്ന് പോയി ചെയ്യരുത്. പവറും കൂടുമ്പം, അതായത് പെർഫോമൻസ് കൂടുമ്പം വണ്ടിയുടെ ബാറ്ററി കുറയും. പവർ പക്ഷേ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ പവർ മാറും, റേഞ്ച് ചെറിയൊരു വ്യത്യാസം വരും. കുറച്ച് ആൾക്കാർക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം, ഈ വണ്ടിക്കകത്ത് റിയർ ഫോഗ് ലാമ്പ് ഉണ്ട്. മേളിലെ ഫ്രണ്ടിൽ തന്നെ ചില ആൾക്കാർക്ക് അത് ഓണാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഇൻറ്റീരിയർ സൈഡ് കാണിക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഈ മോഡ് എക്കോ മോഡുണ്ട്, സ്പോർട്ട് മോഡുണ്ട്, നോർമൽ മോഡും കൂടെ ഉണ്ട്. എന്തുമാത്രം സ്പീഡിൽ നമ്മളിത് കാല് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ഗിയർസ് പക്ക സ്റ്റഡിയാണ്. അല്ല, സ്റ്റിയറിംഗ് സൈഡ് തെറ്റിയോ വെട്ടിക്കോ അങ്ങനെ നമ്മൾ വിചാരിക്കും. ഇപ്പം നമ്മൾ കാല് കൊടുത്ത് വണ്ടി പറക്കുമ്പോഴത്തേക്കണ്ട സ്റ്റിയറിംഗ് വെട്ടിക്കുമെന്ന് വിചാരിക്കും. പക്ഷെ നോ ഗൈസ്, വണ്ടി പക്ക സ്റ്റേബിളാണ്. മോനെ ഇത്രയും പവറും സ്പീഡും ഉണ്ടെങ്കിലും അതിൽ എം ജിയിൽ ഗൈസ് ഞാൻ ഫുള്ള് അതിന് ഞാനൊരു ഫാനാണ് അതിന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പം നമ്മൾ സ്പോർട്ട് മോഡലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്പോർട്ട് മോഡിൽ പോകുമ്പോൾ സ്റ്റിയറിംഗ് ചെറുതായിട്ടൊന്ന് ടൈറ്റ് ആവും, ആ ഒരു സ്റ്റിഫ്നെസ്, അതായത് നമ്മൾ വണ്ടി കുറച്ചും കൂടി കൺട്രോൾ ചെയ്യാൻ വേണ്ടി സ്റ്റിഫ് ആവും. പിന്നെ ഗൈസ്, നമ്മുടെ ഈ ഒരു വണ്ടി ബുക്ക് ചെയ്യാനും അതിൻ്റെ ഇൻഫർമേഷൻസും ഡീറ്റെയിൽസ് ഒക്കെ കൂടുതൽ ഇൻറ്റൻസ് ആയിട്ട് അറിയാൻ നമ്മുടെ വിഷ്ണു ബ്രോയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. പുള്ളി നമ്മുടെ എം ജിയിൽ വർക്ക് ചെയ്യുന്നത്, നമ്മൾ തട്ടാമല ഷോറൂമിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഓണർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 28 lakh rupees, 28.6 lakh rupees ഈ ഒരു വണ്ടിയുടെ ഓണർ പ്രൈസ്. വാട്സ്ആപ്പ് ഗൈസ്, ഇറ്റ്സ് മീ റോഹിത്, വെൽക്കം ബാക്ക് ടു അനദർ വ്ളോഗ്. സോ ഗൈസ്, നമ്മൾ ഇന്നോട്ട് കുറച്ചും കൂടെ നമ്മുടെ ഡിഫറൻസ് സ്റ്റൈലായിരിക്കും ചെയ്യുന്നത്. കാരണം ഇത്രയും കാലം നമ്മൾ ജസ്റ്റ് കാറ്, ബൈക്ക്, യൂസ്ഡ് കാറ് മാത്രമായിരുന്നു. പക്ഷേ അത് കുറച്ച് ആൾക്കാർക്ക് ഒരു എൻ്റർടൈനിങ് അല്ലാത്ത പോലെ ആവും ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് നമ്മുടെ ഡെയിലി വ്ളോഗിംഗ് ഇപ്പോൾ വന്നില്ലെങ്കിലും അത്യാവശ്യം നമ്മുടെ ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ് കാര്യങ്ങളൊക്കെ വീണ്ടും തുടങ്ങാൻ പോവുകയാണ്. പിന്നെ അത് പറയുമ്പോൾ തന്നെ നമ്മുടെ ബാക്ക് ഇന്നൊരു വണ്ടി തന്നെയാണ്. പക്ഷേ ഇത് നമ്മുടെ എം ജിയുടെ ഇലക്ട്രിക് വണ്ടി ഇസഡ്എസ് എന്ന് പറഞ്ഞ വരുന്നത്. എൻ്റെ മോൻ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ കാല് കൊടുത്താൽ നമ്മൾ വിചാരിക്കും വേറെ ഏതൊരു വണ്ടി ആയിരിക്കും. എൻ്റെ മോൻ അടിച്ച് പറക്കും എന്ന് പറഞ്ഞാൽ ഗൈസ്, നിങ്ങൾ ഈ വണ്ടി ശരിക്കും ഓട്ടിച്ച് നോക്കിയാൽ ഒരു 28 lakh rupees നിങ്ങളുടെ കയ്യിലുണ്ടേ നിങ്ങൾ അപ്പം ഈ വണ്ടി മേടിക്കും. അമ്മാതിരി പവർ എന്ന് വെച്ചാൽ ഇജ്ജാതി പവർ. അതിൻ്റെ അകത്ത് 0 to 100 in 8 seconds ഗൈസ്. അതിൽ നമുക്ക് വീഡിയോ അതിൻ്റെ അകത്ത് കയറുമ്പോഴത്തേക്ക് ഞാൻ ബാക്കി ഡീറ്റെയിൽസ് അണിച്ചു തരാം. സോ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ഡെഫിനറ്റ്ലി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ്സ് ഇടണം. നമ്മുടെ കൂടെ നിന്ന് വന്നേക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം വിഷ്ണു ബ്രോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന നമ്മുടെ ഈ ഒരു ഇസഡ് സി വിയുടെ ഫ്രണ്ട് സൈഡ് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഇറ്റ് ഇസ് ഓൾമോസ്റ്റ് ലൈക്ക് നമ്മുടെ ആസ്റ്റർ. നമ്മുടെ ആസ്റ്ററിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം അല്ല, എക്സാക്റ്റ് നമ്മുടെ ആസ്റ്ററിൻ്റെ അതേ ഒരു രൂപഭംഗിയാണ് നമ്മുടെ ഈ ഒരു ഇസഡ്എസിന് വരുന്നത്. ഈ ഒരു ഫ്രണ്ട് ഈ ഒരു ഇത്ര സെക്ഷൻ ഒന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നമ്മുടെ സെയിം ഒരു ആസ്റ്ററിൻ്റെ പുറമേ ഉള്ളൊരു അപ്പിയറൻസ് ആണ്. ഈ ഒരു ഡിസൈൻ സത്യം പറഞ്ഞാൽ ഇവിടെ ഗ്രില്ലും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ എം ജി ഈ ഒരു ഗ്രില്ലല്ല, ഈ ഒരു പോർഷനെ വിളിക്കുന്ന ഇലക്ട്രിക് ഡിസൈൻ ഗ്രില്ലെന്നാണ് നമ്മുടെ എം ജി ഈ ഒരു സൈഡിനെ വിളിക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ജസ്റ്റ് നോർമൽ ഒരു സ്ഥലം തന്നെ അത്രയുള്ളത്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോഴത്തേക്കണ്ട ഇവിടെയാണ് നമ്മുടെ ചാർജിങ് സോക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് കുറച്ചും കൂടി ഒരു നമ്മൾ നേരത്തെ ലോഗോ പൊങ്ങി കഴിഞ്ഞാൽ ലോഗോ ഹൈഡ് ആവത്തില്ലേ, അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എം ജി ഈ ഒരു സൈഡിലായിട്ട് നമുക്കിപ്പം ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് താഴേക്ക് വരുമ്പോഴത്തേക്ക് ഈ ഒരു സ്ഥലം കണ്ട ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ചെറിയൊരു ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷ് നമുക്ക് കാണാം. അതിൻ്റെ ഇവിടെ തന്നെ നമുക്ക് സെൻസേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് വണ്ടിയുടെ സെൻസേഴ്സും കാര്യങ്ങളും നിങ്ങൾക്കറിയാം, ഒരുപാട് സെൻസേഴ്സ് ഉണ്ട്. അതായത് ലെൻ ഡിപ്പാച്ചറും അങ്ങനെയൊക്കെ നമുക്ക് ഇതിനകത്ത് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. മേളിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ 360 ക്യാമറയുടെ ഫസ്റ്റ് ക്യാമറയാണ് ഈ ഒരു വരുന്നത് കണ്ട. ഇനി നമുക്ക് രണ്ട് മിററിലും അതുപോലെ തന്നെ ഏറ്റവും ബാക്കിലും ഉണ്ട്. പിന്നെ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതൊരു ഇലക്ട്രിക് വണ്ടി ആയതിൻ്റെ പേരിൽ തന്നെ മാക്സിമം എയറോ ഡൈനാമിക്സ് ഇമ്പ്രൂവ്മെൻ്റ്. ഇതിലേക്ക് എയർ എടുത്തിട്ട് ഈ സൈഡിൽ കൂടെ വീൽ ആർച്ചിൻ്റെ അതിലേക്ക് കൂടെ എയർ പുറത്ത് കള്ളും. സിംഗിൾ ചേംബർ പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് കാണാം. ഇവിടെ തന്നെയാണ് നമ്മുടെ ഡി ആറിൽ വരുന്നത്. ഡി ആറിലെ തൊട്ട് മേളിലായിട്ട് തന്നെ ഇൻഡിക്കേറ്റർ സെക്ഷൻ വരും. അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ഭംഗി തന്നെ ആ ഒരു ഫ്രണ്ട് സെക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ എം ജി എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ അത്യാവശ്യം റോഡ് പ്രസൻസ് നമ്മൾ മനസ്സിൽ വിചാരിക്കും. കാരണം എം ജിയുടെ ഹെക്ടറിൻ്റെ റോഡ് പ്രസൻസ് എന്ന് പറഞ്ഞാൽ മാരക റോഡ് പ്രസൻസ് ആയിരുന്നു. അപ്പോൾ അതേ അത്യാവശ്യം അതേപോലെ തന്നെ ഈ അപ്പീലിംഗ് ഡിസൈൻ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഈ ഇസഡ്എസിലും വന്നേക്കുന്നത്. അലേവിൽ സെക്ഷനിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ ആസ്റ്ററിലെ കണ്ട പോലത്തെ അല്ലെങ്കിൽ എം ജിയുടെ വേറെയുള്ള വണ്ടികളിൽ കണ്ടുപോലുള്ള ഒരു അലേവിയിലല്ല ഇത്. എയറോ ഡൈനാമിക്കലി വണ്ടിയുടെ പെർഫോമൻസ് കൂട്ടാൻ വേണ്ടി എയറോ ഡൈനാമിക്സ് വരുന്ന ടൈപ്പ് ഒരു അലേവിയിലാണ്. കാരണം നിങ്ങൾക്ക് ഇവിടെ കാണാം ചെറിയൊരു കവറിങ് പോലെ ഉണ്ടാവും, അത് വണ്ടിയുടെ എയറോ ഡൈനാമിക്സ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞ പോലെ ഈ വണ്ടി ഒരു ആസ്റ്റർ തന്നെയാണ് ഗൈസ്.
അതിൻ്റെ ഒരു ഇലക്ട്രിക് വേരിയൻ്റ് ആയിട്ട് നിങ്ങൾ കൂട്ടിയത് ഇവിടെ വലിയൊരു ഇലക്ട്രിക് ബാഡ്ജിംഗ് ഉണ്ട്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഇത്ര വലിയൊരു ബാഡ്ജിംഗ് കൊടുക്കണ്ടായിരുന്നു. അത് ചെറിയ ലെച്ചൊരു വൃത്തിയിലുണ്ട്. ഈ വണ്ടിക്ക് നമ്മൾ കണ്ണടിക്കാതിരിക്കാൻ എന്നൊക്കെ പറയുന്ന പോലൊരു ഡിസൈൻ ആയിപ്പോയത് ഇത്. അത് പിന്നെ എന്തെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ ഒരു സെല്ലേക്ക് ഒരു ഇൻഡിക്കേറ്റേഴ്സ് കാണാം. നമ്മുടെ 360 ക്യാമറയുടെ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ക്യാമറ ഇവിടെയാണ് വരുന്നത്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ മിറേഴ്സ് ആണ്. മിററിൽ തന്നെ ബ്ലൈൻഡ് സ്പോട്ട് ഇൻഡിക്കേഷൻ ഉണ്ട്. പക്ഷേ അതിപ്പോൾ വണ്ടി നിർത്തിയിട്ടേക്കുമ്പോൾ ഞാൻ കാണിക്കുന്നില്ല, വണ്ടി റണ്ണിങ് സമയത്ത് ഞാൻ കാണിച്ചുതരാം. എങ്കിൽ മാത്രം നിങ്ങൾക്ക് കറക്റ്റ് അത് വർക്ക് ചെയ്യത്തുള്ളൂ. പിന്നെ ഇവിടെ നല്ലൊരു ക്രോം ലൈനും കാര്യങ്ങളൊക്കെ കാണാം. ആ ഒരു ക്രോം ലൈൻ നമ്മുടെ ഈ വണ്ടിയുടെ ബാക്ക് വരെയും വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ഡിസൈൻ. നമ്മുടെ ഡോർ ഹാൻഡിൽസ് എന്ന് പറയുന്നതും ക്രോം ഡിസൈൻ തന്നെയാണ്. കീലെസ് എൻ്റെ സ്വാഭാവികമായും ഉണ്ട്. അത്യാവശ്യം അടയ്ക്കുമ്പോൾ നല്ലൊരു പ്രീമിയംനെസ്സും ബിൽഡ് ക്വാളിറ്റിയും ഫീൽ ചെയ്യുന്നുണ്ട് ഗൈസ്. കാരണം വണ്ടിക്ക് ഒരു ബോഡി ഒരു ചേസി കുറച്ച് സ്ട്രോങ് ആണെന്നതാണ്. ക്ലോസിംഗ് നമുക്ക് പിടികിട്ടും. പിന്നെ ക്വാളിറ്റി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ വണ്ടി അത്ര ചീപ്പൊന്നും അല്ല. 28 ലക്ഷം രൂപ വരുന്നൊരു വണ്ടിയാണ്. ഓൺ റോഡ് ഇവിടെ വീണ്ടും നമ്മുടെ ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷ് ഉണ്ട്. അല്ലെങ്കിൽ ഒരു മാറ്റ് ക്രോം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സംഭവത്തിനെ വിളിക്കാം. ഈ റൂഫ് റെയിൽ ഇവിടെ മേളിയും തുടങ്ങി നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ബാക്കിലേക്ക് നല്ല രീതിയിൽ സ്ലോപ്പാക്കി ഇറക്കിയിട്ടുണ്ട് അവർ. അതൊക്കെ ഗൈസ് സ്റ്റൈലിങ്ങിൻ്റെ കാര്യത്തിൽ എം ജി എപ്പോഴും ഞാൻ പറയുന്നത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ നല്ല രീതിയിൽ തന്നെയാണ് എം ജി സ്റ്റൈൽ ചെയ്യുന്നത്. ഈ ഒരു ഡോർ ഹാൻഡിൽ ഇവിടെ നിന്ന് നല്ല രീതിയിലൊരു ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാം. കാരണം താഴേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ചെറിയ വീണ്ടും ഒരു ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷ് ഇവിടെ കാണാം. അതുപോലെ തന്നെ ഇത് നമുക്കൊരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് ഇത് ഈ ഡോറിൽ വരുന്നത്. ഇതിൻ്റെ താഴെ തന്നെ ബോഡി ക്ലാഡിങ് സംഭവങ്ങളൊക്കെ കാണാം. ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി അങ്ങ് ബാക്ക് താണ്ട് ഇവിടം വരെ ആ ബോഡി ക്ലാഡിങ് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. കേസ് ഇപ്പോൾ ബാക്ക് അടിച്ചാലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ നല്ലൊരു സ്ലോപ്പ് ആ രീതിയിലാണ് നമ്മുടെ ഈ ഒരു ബാക്ക് വിൻഡോ അവർ ഡിസൈൻ ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് റിയർ ഡിഫോക്കസും കാര്യങ്ങളും വരുന്നുണ്ട്. കുഞ്ഞൊരു വൈപ്പർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ബ്രേക്ക് ലൈറ്റ്സിൻ്റെ ഒരു ചെറിയൊരു ലൈറ്റ് നമുക്ക് ഇവിടെ കാണാം. സ്പോയിലേഴ്സും കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് അങ്ങനെ വലുതായിട്ടില്ല. പക്ഷേ ഇവിടെ ചെറിയൊരു എക്സ്റ്റൻഷൻ പോലെ അവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷാർക്ക് പിൻ ഹാൻഡിനെ വരുന്നുണ്ട്. ഇവിടെ ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ എം ജിയുടെ ലോഗോ ഉണ്ട്. അത് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മുടെ ബോട്ട് ഓപ്പൺ ചെയ്യുന്ന 460 ലിറ്റർ ബോട്ട് സ്പേസ് ആണ്. ബോട്ട് സ്പേസിലേക്ക് പിന്നെ വരാം. ജസ്റ്റ് ഈ ഡിസൈൻ എലമെൻറ്റിനെ കുറിച്ച് നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു സൈഡ് ഉണ്ട്. നമ്മുടെ സെയിം ആസ്റ്ററിൽ ഉണ്ട്. അതേ ഒരു ബ്രേക്ക് ലൈറ്റ് ഡിസൈനാണ്. നല്ല അത്യാവശ്യം നല്ലൊരു സ്റ്റൈലിഷ് ഡിസൈൻ തന്നെയാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഇൻഡിക്കേറ്റർ സെക്ഷൻ ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ റിവേഴ്സ് ലൈറ്റ് ഈ സൈഡിലായിട്ടാണ് വരുന്നത്. ഇസോഡസിൻ്റെ ബാഡ്ജിങ് കാണാം. ഇ വിയും നമുക്ക് കാണാം. സ്വാഭാവികമായിട്ടും ഇലക്ട്രിക് വണ്ടിയാണ്. നമ്മുടെ ഇൻ്റർനെറ്റ് ഇൻസൈഡ് ഉണ്ട്. ഇൻ്റർനെറ്റ് ഇൻസൈഡ് സത്യം പറഞ്ഞാൽ കേസ് എം ജി നമുക്കറിയാം ഈ വണ്ടി വിളിക്കാത്ത ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. പക്ഷേ സ്റ്റിൽ എം ജിനകത്ത് ഇൻ്റർനെറ്റ് ഇൻസൈഡ് ഒന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതാ ഒരു ബാഡ്ജിങ്ങിന് സത്യം പറഞ്ഞാൽ ആവശ്യമില്ല ഗൈസ്. പിന്നെ സ്വാഭാവികം എല്ലാ വണ്ടിയിലും കണ്ട് നമുക്കൊരു ശീലം, അത് കുഴപ്പമില്ല. ബാക്ക് സെൻസേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ഇവിടെ ഒരു സെൻസർ, നടുക്ക് സെൻസറുണ്ട്. അങ്ങനെയാണ്. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ബാക്ക് ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ പ്ലേറ്റിന് തൊട്ട് മേളിലായിട്ട് ഈ ഒരു പൊസിഷനിലായിട്ടാണ് ബാക്ക് ക്യാമറ വരുന്നത്. ഇവിടെ നല്ല രീതിയിലൊരു സ്റ്റൈലിഷ് സ്കിഡ് പ്ലേറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റൈൽ എലമെൻ്റ് ഉണ്ട്. കുറച്ച് ആൾക്കാർക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യം ഞാൻ പറഞ്ഞാൽ ഈ വണ്ടിക്കകത്ത് റിയർ ഫോഗ് ലാമ്പ് ഉണ്ട്. മേളിലെ ഫ്രണ്ടിൽ തന്നെ ചില ആൾക്കാർക്ക് അത് ഓണാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഇൻറ്റീരിയർ സൈഡ് കാണിക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. പേഴ്സണലി എനിക്ക് കുറച്ച് ആൾക്കാർ അറിയാം ഗൈസ് ഇത് ഓണാക്കാൻ പാടുപെട്ടവർ. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. ഈ ഒരു സൈഡിൽ മാത്രമാണ് റിയർ ഫോഗ് ലാമ്പ് വരുന്നത്, അപ്പുറം വരുന്നില്ല. ഇനി നമുക്ക് ജസ്റ്റ് നമ്മുടെ ഈ ഒരു ബോട്ട് സ്പേസ് ചെക്ക് ചെയ്യാം. ഓക്കെ, നമ്മുടെ ബൂട്ട് സ്പേസിലേക്ക് വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു പാർസൽ ട്രെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പൊക്കിക്കഴിഞ്ഞാൽ 460 ലിറ്റർ ബൂട്ട് സ്പേസാണ് നമുക്ക് ഈ ഒരു വണ്ടി വരുന്നത്. ഈ ഒരു പൊസിഷനിലായിട്ട് കണ്ടാ നമുക്ക് ചാർജേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഓപ്പണായി കാണിച്ചു തരാം. എൻ്റെ ചാർജർ കാണാത്തവർക്ക് ജസ്റ്റ് ഒന്ന് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചെറിയൊരു ടോർച്ച് വളച്ചു വെച്ചാൽ ഒരു ഡിസൈനാണ്. ഞാൻ ട്രോളാൻ വേണ്ടി പറഞ്ഞതല്ല, ചുമ്മാ ഒരു ഡിസൈനാണ് ഞാൻ ഡിസൈൻ കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു തന്നെ. പിന്നെ ഇതിനകത്ത് കമ്പനി പ്രൊവൈഡ് ചെയ്തേക്കുന്ന AC സ്ലോ ചാർജിങ് ആണ്. അതിൻ്റെ ഒരു ചെറിയൊരു ഡ്രോബാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ജസ്റ്റ് തൽക്കാലം ഇങ്ങോട്ട് ഇങ്ങനെ നോക്കാം, പിന്നെ പാക്ക് ചെയ്യാം. ചെറിയൊരു ഡ്രോബാക്ക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ് ടു ഒരു 19 hours ഒക്കെ എടുക്കും ഈ ഒരു വണ്ടി ഈ ഒരു AC സ്ലോ ചാർജിങ്ങിൽ ചാർജ് ചെയ്യാൻ. പക്ഷേ അപ്പം നിങ്ങൾ ചോദിക്കും, കമോൺ മാൻ, ഒരു 28 ലക്ഷം രൂപ വണ്ടി എടുത്തിട്ട് 19 മണിക്കൂർ എടുക്കുമോ ചാർജ് ചെയ്യാൻ? പക്ഷേ അങ്ങനല്ല, ഈ വണ്ടി മേടിക്കുമ്പം MG ഷോറൂമിൽ നിന്ന് ഡയറക്റ്റ് ആൾക്കാർ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് AC ഫാസ്റ്റ് ചാർജിങ് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഒരു സ്ലോട്ട് വെച്ചിട്ട് അവർ ഫിറ്റ് ചെയ്ത് തരും. ആ ഫിറ്റിംഗ്, അതായത് ആ മൗണ്ടിൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു 5 hours ഈ വണ്ടി ഫുള്ളാക്കി ഫുൾ ചാർജ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇതൊരു സേഫ്റ്റിയാണ്. നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയി വണ്ടി നിർത്തുന്നത് അവിടെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ കേസ് ഒരു ജസ്റ്റ് എന്ന് വെച്ചാൽ നിങ്ങൾക്കത് അവിടെ എവിടെയെങ്കിലും ഒന്ന് കുത്തിയിട്ടേക്കാൻ ഒരു ഓപ്ഷൻ മാത്രം MG പ്രൊവൈഡ് ചെയ്തേക്കാം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം MG തന്നെ ഒരു അല്ലെങ്കിൽ MG എന്നല്ല ഏതെങ്കിലും ഒരു പവർ സ്റ്റേഷനിൽ ഇപ്പോൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ അതിന് നമ്മൾ പറയുന്നത് വെച്ചാൽ DC ഫാസ്റ്റ് ചാർജിങ് എന്നാണ്. ഇത് AC സ്ലോ ചാർജിങ് ഫാസ്റ്റ് ചാർജിങ് ആണ്. DC ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ് ടു ഒരു അതായത് ഒരു 60 മിനിറ്റ്സിൽ
0 to 80% ഓളം വണ്ടി ഫുൾ ചാർജ് ചെയ്യാം. ഓൾമോസ്റ്റ് ഒരു 1.5 മണിക്കൂറിനകത്ത് വെച്ചിട്ട് വണ്ടി ഫുൾ ചാർജും ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒരു 400-500 രൂപ ചിലവിൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു 461 കിലോമീറ്റേഴ്സ് ഓടാം എന്നാണ് നമ്മുടെ MG ക്ലെയിം ചെയ്യുന്നത്. ഞാൻ എനിക്ക് പേഴ്സണലി ഈ വണ്ടി ഉപയോഗിക്കുന്ന കുറച്ച് ആൾക്കാരെ അറിയാം. അതിനകത്ത് ജസ്റ്റ് ഞാൻ പേഴ്സണലി ചോദിച്ചു വെച്ചിട്ടാണെങ്കിൽ അവർക്ക് ഒരു റിയൽ ലൈഫിൽ എന്ന് പറഞ്ഞാൽ അപ് ടു ഒരു 380 to 400 കിലോമീറ്റേഴ്സ് അവർക്ക് മൈലേജ് കിട്ടുന്നുണ്ട് ഇൻ എക്കോ മോഡ്. ഓക്കെ, ശ്രദ്ധിക്കേണ്ട കാര്യം എക്കോ മോഡിൽ ഇട്ടാൽ മാത്രമാണ് ഇത്ര മാക്സിമം മൈലേജ് കിട്ടുന്നത്. നിങ്ങൾ കയറി വണ്ടി സ്പോർട്ട് മോഡിൽ ഇട്ടിട്ട് അക്രമം രീതിയിൽ കാണിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചിട്ട് കമ്പനി ചെന്നിട്ട് നിങ്ങൾ 400-460 കിലോമീറ്റർ ഒക്കെ പറഞ്ഞിട്ട് എനിക്ക് 400 കിലോമീറ്റർ കിട്ടുന്നില്ലല്ലോ എന്ന് പോയി ചെയ്യരുത്. പവറും കൂടുമ്പം, അതായത് പെർഫോമൻസും കൂടുമ്പം വണ്ടിയുടെ ബാറ്ററി കുറയും. പവർ പക്ഷേ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ പവർ മാറും, റേഞ്ച് ചെറിയൊരു വ്യത്യാസം വരും. പിന്നെ ജസ്റ്റിൻ്റെ അലോയ് വീൽ സെക്ഷൻ ഒന്ന് കാണിച്ചു തരാം. അലോയ് വീൽ സെക്ഷനും കൈസ് MG നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് അതും അലോയ് വീൽ തന്നെയാണ്, അതിലും പ്രത്യേകിച്ച് വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, അപ്പോൾ ബേസിക്കലി ഇതാണ് നമ്മൾക്ക്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇലക്ട്രിക് സംഭവങ്ങളൊന്നുമില്ല, ജസ്റ്റ് മാനുവലി തന്നെ നമ്മൾ ഈ ബൂട്ട് സ്പേസ് അടയ്ക്കണം. അത്യാവശ്യം ഞാൻ വന്നത് മറ്റേ ആസ്റ്ററിൻ്റെ വീഡിയോ പറഞ്ഞ പോലെ അത്യാവശ്യം ഹെവി ആയിട്ടുള്ളൊരു ബൂട്ട് തന്നെയാണ്. ഇനി നമുക്ക് ജസ്റ്റ് റിയർ സീറ്റിലേക്ക് കയറാം. ജസ്റ്റ് മൈക്ക് കാലി കുടുങ്ങി ഗൈസ്. കയറുമ്പോൾ ഇവിടെ നല്ല ഡോർ ഹാൻഡിൽസൊക്കെ ഒരു ക്രോം ഫിനിഷിലാണ് ഗൈസ്. ഡിസൈൻ എലമെൻറ്റിനെ കുറിച്ച് ഈ വണ്ടിയിൽ ഒരു വക പറയാനില്ല. വണ്ടി അത് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. പിന്നെ ബാക്കിലേക്ക് കയറി ഇരിക്കുമ്പോഴത്തേക്ക് തന്നെ അത്യാവശ്യമല്ല എൻ്റെ വെക്കണ്ട കാലിവിടെ ഒക്കെ നല്ല സപ്പോർട്ട് ഇങ്ങനെ നീട്ടി വെച്ചാൽ വരുന്നുണ്ട്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായും സപ്പോർട്ട് കിട്ടത്തില്ല. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു തൈ സപ്പോർട്ടും കാര്യങ്ങളും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റിംഗ് പൊസിഷനാണ്. ആം റെസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ചെറിയൊരു കപ്പ് ഹോൾഡറും അതിനകത്ത് വരുന്നുണ്ട് കണ്ട. അത്യാവശ്യം നല്ലൊരു ഡിസൈൻ എലമെൻ്റ് തന്നെയാണ്. പിന്നെ ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് നമ്മുടെ പവർ വിൻഡോ സ്വിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷ് ഇവിടെ വരുന്നുണ്ട് കണ്ട. അതെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു ലെതർ ഫിനിഷ് ആണ് ഈ ഒരു സൈഡിൽ വരുന്നുണ്ട്. ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് ആണ്. ആ പവർ വിൻഡോ സ്വിച്ച് ഇവിടെ വരുന്നുണ്ട്. ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റമാണ് നമ്മുടെ ഈ വണ്ടിയിൽ വരുന്നത്. അതിൻ്റെ ഒരു സ്പീക്കർ സിസ്റ്റം യൂണിറ്റ് നമുക്ക് ഇവിടെ കാണാം. നമുക്ക് ചെറിയൊരു ബോട്ടിൽ ഹോൾഡറും കിട്ടുന്നുണ്ട്. ഇതിനകത്ത് അത്യാവശ്യം വലിയ സാധനമൊന്നും വെക്കാൻ പറ്റില്ല, കുഞ്ഞു സംഭവങ്ങൾ എന്തെങ്കിലും വേണേൽ വെക്കാം. റിയർ AC വരുന്നുണ്ട്. രണ്ട് ചാർജിങ് ഒരു USB അഡാപ്റ്ററും ഒരു Type-C പോർട്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ മാസീവ് പാനറോമിക് സൺറൂഫ് ഉള്ള എൻ്റെ പേരിൽ തന്നെ ഈ വണ്ടി ഓപ്പൺ ആക്കിയിട്ട് പോകുമ്പോഴത്തേക്ക് നല്ല ഭയങ്കര രീതിയിൽ എന്തോ ഉള്ളതായിരുന്നു, ഒരു ഓപ്പൺ ഫീലിംഗ് ആണ് വരുന്നത്. ഈ ഫ്രണ്ടിലേക്ക് കയറുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ അതേ ഒരു ആംബിയൻസ് നമുക്ക് ഇവിടെ കാണാം. ഗൈസ് വയർ കൊഴുകുന്നു. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വളരുന്നതനുസരിച്ച് നമുക്ക് ഈ ഒരു ഓരോരോ ഗാഡ്ജറ്റ്സും അപ്ഗ്രേഡ് ചെയ്യാം. ഇപ്പം നമ്മൾ ഈ വയറുള്ള മൈക്കാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ ചാനൽ വലിയൊരു സ്ട്രോങ് ഫാമിലി ആയി കഴിഞ്ഞാൽ നമുക്ക് വയർലെസ് മൈക്കിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് മാരക രീതിയിലായിരിക്കും നമ്മൾ വീട്. പിന്നെ വേറൊരു കാര്യം, ഇനി കാർ മാത്രമല്ല വി വിൽ ബി ഡൂയിങ് വ്ളോഗിങ് ഗൈസ്. വ്ളോഗിങ് പ്രാങ്കിങ് എല്ലാം നമ്മൾ ചെയ്യും. ഓക്കെ, സോ സബ്സ്ക്രൈബ് ബട്ടണൊക്കെ ഇടിച്ച് പൊടിച്ച് സെറ്റാക്കി വെക്കണം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ കണ്ട ലെതർ ഫിനിഷാണ്. ഇവിടെ അത്യാവശ്യം ഒരു സ്ട്രോങ് ലെതർ തന്നെയാണ്. ഇവിടെ പ്ലാസ്റ്റിക് സംഭവങ്ങളൊന്നുമല്ല. ഇവിടെ ഒരു ലെതറാണ്, ഇതും ലെതർ തന്നെയാണ്. ഇത് വലിയ പ്യുവർ ലെതർ എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു ലെതർ കവറിങ് പോലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് പക്ഷേ നല്ല കുറച്ച് അത്യാവശ്യം സോഫ്റ്റ് ആണ്. പിന്നെ ഇവിടെ നല്ല രീതിയിൽ AC വെൻസും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഗ്ലൗ ബോക്സ് അത്യാവശ്യം മാനിയായിട്ട് സ്പേസ് വരുന്ന ഗ്ലൗ ബോക്സ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഇൻഫിനിറ്റിയുടെ അടുത്ത സ്പീക്കർ സിസ്റ്റം ഇവിടെ വരുന്നുണ്ട്. അത്യാവശ്യം ഈ ഒരു ഫ്രണ്ടിൽ അത്യാവശ്യം കുറച്ചും കൂടി ഒരു ബോട്ടിൽ ഹോൾഡറിന് സ്പേസ് ഉണ്ട്. സെയിം ജസ്റ്റ് ആ ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷ് അവിടെ വരുന്നുണ്ട്. ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നല്ല വീണ്ടും ആ ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷ് ഇങ്ങനെ പോകുന്നുണ്ട്. അതെല്ലാം ഇതിനൊരു മാറ്റ് ക്രോം എന്ന് നമുക്ക് പറയാം. AC വെൻസും കാര്യങ്ങളും വരുന്നുണ്ട്. അസർ ലൈറ്റ് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യാം. അസർ ലൈറ്റാണ് ഹെഡ് ലൈറ്റ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഓൺ ആക്കിയിട്ടേക്ക് വരുന്നത്. 10.1 inch ആൻഡ്രോയിഡ് സിസ്റ്റമാണ് ഇതിനകത്ത് വരുന്നത്. ഇതിനകത്ത് ജിയോ സിം ഓൾറെഡി ഇൻബിൽഡ് ആയിട്ട് തന്നെ ഈ ഒരു നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ വരുന്നുണ്ട്. നമ്മുടെ ഓട്ടോമാറ്റിക് ജസ്റ്റ് ക്ലോസപ്പ് ഒന്ന് കാണാം. നമ്മുടെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു സെക്ഷനിലായിട്ടാണ് വന്നേക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റേ ഇവിടെ കണ്ട ഈ ഒരു പിടിയുണ്ടോ, അപ്പോൾ എന്തിനാണ് സംഭവം എന്ന് എനിക്കറിഞ്ഞോടാ. വേറൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം, ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് വരും. ഈ സംഭവം നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്തിനാണെന്നറിയോ, വണ്ടി ഓട്ടിക്കുന്ന ആൾക്ക് വണ്ടി അടിച്ച് പറത നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. വണ്ടിയിൽ കാലം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ നിന്നല്ല എവിടെയൊക്കെ പിടിക്കണം. നിങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കുന്നവർ ഇങ്ങനെയൊക്കെ അങ്ങ് പോകും. കഴിച്ച് അമ്മാതിരി പവർന്ന് എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത പവറാണ്. ഞാനേ
ഇതിന്ന് ഇറങ്ങിയിട്ട് അപ്പം അത് ഡ്രൈവർ സീറ്റിൽ കയറും. അപ്പം നമ്മുടെ ബ്രോയ്ക്ക് ഇവിടെ കയറിയിരുന്ന് നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത്രയും കിടന്ന് എത്തി വലിഞ്ഞ് നിങ്ങൾക്ക് ഒരു കറക്റ്റ് ഒരു ക്ലിയർ കിട്ടത്തില്ല. നമുക്ക് വണ്ടി ഓണാക്കാൻ അതിനകത്ത് ഇരിക്കാൻ വയ്യാത്ത രീതിയിൽ ചൂടാ. ജസ്റ്റ് കണ്ട അത്യാവശ്യം വേണ്ടുന്ന ഒരുപാട് ഡിസൈനും അതുപോലെ തന്നെ ഫംഗ്ഷൻസും ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റമാണിത്. ജസ്റ്റ് ഹോം പ്രസ് ചെയ്യാം. ബേസിക്കലി നമുക്ക് നമ്മുടെ ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്, നമ്മുടെ ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്, എത്ര പെർസെൻറ്റ് റിമൈനിങ് ഉണ്ട്, അതുപോലെ തന്നെ വണ്ടിനെ എത്ര കിലോമീറ്റർ റോഡ് ഒന്ന് കാണിക്കുന്നുണ്ട്. എസിയുടെ കൺട്രോൾസും കാര്യങ്ങളും കാണാം, മ്യൂസിക്കിൻ്റെ കൺട്രോൾസും കാര്യങ്ങളും കാണാം. ഇൻബിൽഡ് ആയിട്ട് ഇതിനകത്ത് നമ്മുടെ ജിയോയുടെ സിമ്മാണ് ഇൻബിൽഡ് ആയിട്ട് വരുന്നത്. ആപ്പിൾ കാർ പ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ, ജിയോ സാവൺ, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഇൻഫോർട്ടൈൻമെൻറ്റ് സിസ്റ്റം. ജസ്റ്റ് എല്ലാ വണ്ടിയിലും പോലെ ഇതിനകത്ത് കമാൻഡ്സും എടുക്കും. ഹലോ എം ജി, ഓപ്പൺ സൺറൂഫ്. കണ്ടോ, സൺറൂഫ് ഓപ്പൺ ആവുന്നുണ്ടോ? അത്യാവശ്യം എല്ലാം നമ്മുടെ മറ്റേ ആസ്റ്ററിൽ കണ്ട പോലെ അതേ സംഭവം സെയിം അത് തന്നെ. അതായത് ഇത് മാത്രമല്ല, നമുക്ക് ജസ്റ്റ് നമ്മുടെ ഈ ഒരു ഡ്രൈവർ സൈഡ് വിൻഡോ താക്കണമെങ്കിലും താക്കാം. എല്ലാം നമുക്ക് കമൻസിൽ വെച്ച് ചെയ്യാം. ജസ്റ്റ് തൽക്കാലം ഇത് ക്ലോസ് ചെയ്യാൻ ഭയങ്കര ചൂടാണ്. ഹലോ എം ജി, ക്ലോസ് ഓൺ റൂഫ്. ഓക്കെ, പിന്നെ ബേസിക്കലി പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾക്ക് താഴോട്ട് വരുമ്പോഴത്തേക്ക് കണ്ട വേറെയും കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഹിൽ ഹോൾഡ് അസിസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് എങ്ങനെ ആക്സസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മോറിൽ വരിക, വെഹിക്കിൾ സെറ്റിംഗ്സ് എടുക്കുക, അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണും. അതിനകത്ത് ഫസ്റ്റ് തന്നെ ലാമ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഈ ലാമ്പ് എന്ന് പറഞ്ഞാൽ 30 seconds, 60 seconds, 90 seconds. എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 30 seconds ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്ക്രീനിൽ കാണിക്കുന്നതൊക്കെ തന്നെ നമ്മുടെ വണ്ടി ലോക്ക് ചെയ്ത് താക്കോലുമായിട്ട് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഒരു 30 seconds നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ലൈറ്റ് ഓണായി കിടക്കും. ജസ്റ്റ് അത് എന്തിനാണ് ചെയ്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ വണ്ടി ഒരു ഇരുട്ടുള്ള ഒരു സ്ഥലത്ത്, അതായത് നമ്മളിപ്പം വണ്ടി ലോക്ക് ചെയ്തിറങ്ങി നമ്മുടെ ഡോർ ഓപ്പൺ ചെയ്യണം, അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരു 30, 60, 90 seconds വണ്ടിയുടെ ഹെഡ്ലൈറ്റ് നമുക്ക് ഓണാക്കി ഇടാൻ പറ്റും. പിന്നെ അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കാണ്. വണ്ടി ഇപ്പോൾ ഒരു നമുക്ക് ഇതിനകത്ത് വേണ്ട 15 kilometers എഴുതിയേക്കുന്നത്. അപ്പോൾ ഒരു 15 kilometers മേലുള്ള സ്പീഡ് ആയിക്കഴിഞ്ഞാൽ 4 doors നമ്മുടെ ട്രങ്കും എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കാവും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് അസിസ്റ്റൻ്റ് വരുന്നുണ്ട്, അതിനകത്ത് റിയർ ഡ്രൈവ് അസിസ്റ്റ് ഉണ്ട്. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് വീണ്ടും വരുന്നുണ്ട്. ലെയിൻ ചേഞ്ച് അസിസ്റ്റ്, ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ഷൻ, റിയർ ക്രോസ് ട്രാഫിക് അലേർട്ട്, അങ്ങനെ ഒരുപാട് വരുന്നുണ്ട്. റിയർ ക്രോസ് ട്രാഫിക് അലേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിൽ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞു കണക്ക് എന്തെങ്കിലും ഒരു സാധനം അല്ലെങ്കിൽ ഒബ്സ്റ്റാക്കിളോ വണ്ടി എന്തെങ്കിലും പോയിക്കഴിഞ്ഞാൽ നമുക്കൊരു അലേർട്ട് കിട്ടും. പിന്നെ ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞു കണക്ക് നമ്മുടെ മിററിലാണ് വരുന്നത് വണ്ടി ഓടി തുടങ്ങുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ലെയിൻ ചേഞ്ച് അസിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ലെയിൻ വിട്ടു പോയി കഴിഞ്ഞാൽ വണ്ടി നമുക്ക് ചെറിയൊരു വാർണിംഗ് തരും, അതായത് നിങ്ങൾ ഈ ഒരു ലെയിൻ കഴിഞ്ഞ് ചെറുതായിട്ട് അങ്ങോട്ട് ഇങ്ങനെ പോകുന്നത്, അതായത് വരെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ നമുക്കൊരു വാർണിംഗ് തരും. പിന്നെ റിയർ ഡ്രൈവ്, പിന്നെ വേറൊരു കാര്യം ഇതിനകത്ത് അഡാസ് ഫീച്ചർ, നമ്മുടെ ആസ്റ്ററിലെ സെയിം അഡാസ് ഫീച്ചേഴ്സ് ഒന്നും ഇതിനകത്ത് വരുന്നില്ല. അഡാസ് ഫീച്ചേഴ്സ് എന്തോന്ന് അറിഞ്ഞാത്തവർക്ക് ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അഡ്വാൻസ് ഡ്രൈവിംഗ് ഡ്രൈവർ അസിസ്റ്റ് സിസ്റ്റമാണ്, അതായത് വണ്ടി ഓട്ടോ ബ്രേക്ക് ചെയ്യും, നിങ്ങൾ ക്രൂസ് കൺട്രോളിൽ ആക്കുക, അപ്പം ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾ സ്പീഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ ഫ്രണ്ടിലുള്ള വണ്ടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ബ്രേക്ക് ചെയ്യും. ആ വണ്ടിയുടെ സ്പീഡിനനുസരിച്ചിട്ട് ഈ വണ്ടിയുടെ സ്പീഡ് ഓട്ടോമാറ്റിക്കായിട്ട് കുറയും. അപ്പം പെട്ടെന്ന് ആ വണ്ടി വെട്ടിച്ച് ബ്രേക്ക് കൂട്ടി നിങ്ങളെ ഒട്ടിലെ വണ്ടി തന്നെ താൻ നിങ്ങൾക്കൊരു വാർണിംഗ് ആദ്യം തരും, എന്നിട്ട് നിങ്ങൾ മാനുവലി ബ്രേക്ക് അപ്ലൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വണ്ടി തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് സ്ലോ ആവും. അതൊരു അഡാസ് ഫീച്ചറാണ്, പക്ഷേ ആ ഒരു ഫീച്ചർ ഇതിനകത്ത് വന്നിട്ടില്ല. പിന്നെ റിയർ ഡ്രൈവ് അസിസ്റ്റ് ഉണ്ട്, നമ്മുടെ ബാക്ക് ക്യാമറ ഓണാവുന്നതിനെ കുറിച്ചിട്ടാണ്. പിന്നെ ഹിൽ ഡിസൈൻ കൺട്രോൾ വരുന്നുണ്ട്, അത് നിങ്ങൾ കയറ്റം ഇറങ്ങുമ്പോഴത്തേക്ക് വണ്ടിയിൽ ചെറിയൊരു കൺട്രോൾ കിട്ടാൻ. പെഡസ്ട്രിയൻ അലേർട്ട് ഞാൻ നേരത്തെ പറഞ്ഞുള്ള ബാക്കിൽ കൂടെ എന്തെങ്കിലും നടന്നു പോയി ആൾക്കാർ നടന്നു പോയി കഴിഞ്ഞാൽ ഒരു വാർണിംഗ് തരും. ബേസിക്കലി പറയുകയാണെങ്കിൽ അത്രയാണ്. പിന്നെ ഒബിയസ്ലി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണം പറഞ്ഞാൽ കമൻറ്റ് ചെയ്താൽ ഞാൻ ഒരു വീഡിയോ തന്നെ ചെയ്യാം, കാരണം ഒരുപാട് പറയാനാണെങ്കിൽ തീരത്തില്ല. ഇത് അത്രയും ഓപ്ഷൻസ് പറയാനുള്ള ഇൻഫോർട്ടൈൻമെൻറ്റ് സിസ്റ്റമാണ്. പിന്നെ താഴേക്ക് വരുമ്പോഴത്തേക്കാണ് കുറച്ച് ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങൾ. നമ്മുടെ മോഡ്, അതുപോലെ ബാറ്ററി, പിന്നെ കോസ് എന്ന് പറഞ്ഞ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. ഈ മോഡ് എക്കോ മോഡുണ്ട്, സ്പോട്ട് മോഡുണ്ട്, പിന്നെ ഇത് ഏത് ഒരു മോഡ് കൂടെ ഉണ്ടല്ലോ ബ്രോ, നോർമൽ മോഡ് കൂടെ ഉണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് എക്കോ മോഡിലാണ് ഈ ഒരു 461 kilometers കമ്പനി ക്ലെയിം ചെയ്യുന്നത്. സ്പോർട്ട് മോഡിലിട്ട് കഴിഞ്ഞാൽ ഒരു നമുക്ക് പവറിൽ വ്യത്യാസം കാണാൻ പറ്റും, അതുപോലെ തന്നെ വണ്ടിയുടെ റേഞ്ചും കുറച്ച് കുറയും. ഇപ്പോൾ ജസ്റ്റ് മോഡിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേയിലെല്ലാം കാണാം. ജസ്റ്റ് ഞാൻ ക്ലോസപ്പ് ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഡിസ്പ്ലേ ഒന്ന് ശ്രദ്ധിച്ചു. ഇപ്പോൾ ഏറ്റവും താഴെ ഈ ഒരു സെക്ഷനിലായിട്ട് നോർമൽ എന്ന് കാണിച്ചേക്കുന്നുണ്ടോ നമ്മൾ കണ്ട. ഇപ്പം അത് എക്കോ മോഡിലാണ്. ഞാൻ ജസ്റ്റ് കുറച്ചും കൂടി ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ എക്കോ മോഡിലാണ് കിടക്കുന്നത്. ഒന്നും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ മോഡ്, ഇപ്പോൾ സ്പോട്ട് മോഡാണ്. ഇപ്പോൾ സ്മോട്ട് മോഡ് ഇട്ട് കഴിഞ്ഞാൽ അക്രമമാണ് ഗൈസ് ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ എക്കോ മോഡിൽ തന്നെ ഈ സാധനത്തിൻ്റെ പവർ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതിൻ്റെ സാധനം കുറച്ച് ഭയങ്കര സൗണ്ട് ബ്രോ, കൊടുങ്കാറ്റ് പോലും ഇതിൻ്റെ അകത്തൊക്കെ ഇരുന്ന് ഒരാളുടെ ഫാനൊക്കെ കൊണ്ട് ചെയ്യുന്ന കേസ്. പിന്നെ നമ്മുടെ എൻഫോർട്ടൈൻമെൻറ്റ് സിസ്റ്റത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നമ്മുടെ ബാറ്ററി വോൾട്ടേജ് കാണാം. നമുക്ക് സൈഡിൽ പവറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, സീറ്റ് ബെൽറ്റ് ഇല്ലാത്തതിൻ്റെ വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ എത്ര കിലോമീറ്ററിൽ പോകുന്നതെന്നാണ്, നമ്മളിത് എത്ര പവർ, ഇത് നമ്മുടെ പവർ കറക്റ്റ് എത്രത്തോളം നമ്മൾ കാലിൽ കൊടുക്കുന്നു എന്നൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയില്ലേ ബ്രീ പവർ.
ആണ് നമ്മുടെ ഒരു ആർ പി എം ഇതാണ്. ആ ബാറ്ററിയുടെ നമ്മൾ കാറിലെ ആർ പി എം പറയുന്ന പോലെ ഇതിനകത്ത് അത്രേ ഉള്ളൂ. പിന്നെ വേറൊരു വണ്ടിയുടെ സ്പെക്കിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇതിലും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മുടെ പ്ലസ് മൈനസ് ബട്ടൺസ് ഉണ്ട്, വോളിയം മ്യൂട്ട് ചെയ്യാനുള്ള ബട്ടൺസും ഉണ്ട്. ഇവിടെ അപ് ഡൗൺ ബട്ടൺസ് ഓക്കെ, ക്രൂസ് കൺട്രോൾസിൻ്റെ കൺട്രോൾസൊക്കെ അതാണ്ട് ഈ ഒരു സൈഡിലായിട്ട് വരുന്നുണ്ട്. ഇൻഡിക്കേറ്റേഴ്സ് ഹെഡ്ലൈറ്റ്സ് ഈ ഒരു സെക്ഷനിലായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഫോഗ് ലാമ്പ് ഓൺ ആക്കണമെങ്കിൽ, റിയർ ഫോഗ് ലാമ്പ് ഓൺ ആക്കണമെങ്കിൽ ഈ ഒരു സംഭവം കണ്ടാ, ഇത് നമ്മൾ ജസ്റ്റ് മേലോട്ടൊന്ന് കറക്കി കഴിഞ്ഞാൽ അവിടെ മഞ്ഞ ലൈറ്റ് വന്നു. അപ്പം ഞാൻ ജസ്റ്റ് മാറ്റി കാണിച്ചു തരും. ഇപ്പോൾ ഒരു സംഭവം പോയണ്ട, ഇന്ന് ശ്രദ്ധിച്ചുകൊണ്ട് മഞ്ഞ ലൈറ്റ് വന്നുണ്ട്. അതാണ് റിയർ ഫോഗ് ലാമ്പിൻ്റെ ലൈറ്റാണ് ഓൺ ആയത്. പിന്നെ നമ്മുടെ ഹെഡ്ലൈറ്റ് ഓണോ ഓഫോ എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഓട്ടോ ലൈറ്റിംഗ് സിസ്റ്റം ഉണ്ട് ഇതിനകത്ത്. അപ്പം നമുക്ക് ജസ്റ്റ് അതെല്ലാം ഒന്ന് ഓഫ് ചെയ്യാം. ഓട്ടോ ലൈറ്റിംഗ് സിസ്റ്റം ആക്റ്റീവ് ആണ്. പിന്നെ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ബേസ് ഇതാണ് നമ്മുടെ ലെഫ്റ്റ് റൈറ്റ് മിറേഴ്സ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബട്ടൺ എന്ന് പറയുന്നത്. നമുക്ക് ഇങ്ങോട്ട് കറക്കി കഴിഞ്ഞാൽ ലെഫ്റ്റ് മിറർ അഡ്ജസ്റ്റ് ചെയ്യാം, ഇങ്ങോട്ട് ഇറക്കി കഴിഞ്ഞാൽ റൈറ്റ് മിറർ അഡ്ജസ്റ്റ് ചെയ്യാം. നടക്കോട്ട് വെച്ചിട്ട് താഴോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓവർ വി എം നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. ഒന്നും കൂടെ താഴോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവുന്നുണ്ട്. ഇത് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് പറഞ്ഞതേയുള്ളു. ഹെഡ്ലൈറ്റ് ലെവലേഴ്സും കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ എ സി വെൻസും കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്. ലോക്ക് അൺലോക്ക് ഇവിടെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ അതായത് നമ്മുടെ പവർ വിൻഡോ കാര്യ സ്വിച്ചസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ എല്ലാ വണ്ടിയും പോലെ ഇത് ഞാൻ ജസ്റ്റ് കാണിച്ചുതരാം. വൺ ടാപ്പ് ആണ്, ഒരു വട്ടം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ താന്നോളും. പൊക്കണമെങ്കിൽ ഒരു വട്ടം പ്രസ് ചെയ്താൽ മതി. നമ്മുടെ കോ പാസഞ്ചർ സീറ്റും എല്ലാം വൺ ടാപ്പ് തന്നെയാണ്. കാരണം ബാക്കി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം ആണ് വരുന്നത്. പിന്നെ ഈ സൈഡിലേക്ക് ഞാൻ വേറൊരു കാര്യം കാണിക്കാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇത് കണ്ടോ, ഇതിപ്പോൾ വണ്ടി പാർക്കിങ്ങിലാണ്. പാർക്കിംഗിൽ ഇത് റിയർ അതായത് നമുക്ക് റിവേഴ്സ് പോകണം എന്ന് പറയും. കാലം റിവേഴ്സ് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റിവേഴ്സിലാണ്, ജസ്റ്റ് ഒന്ന് കറക്കിയ റിവേഴ്സിലായി വണ്ടിയുടെ റിയർ ക്യാമറ ഓഫ് ഓണായി. ഇങ്ങോട്ടൊന്ന് കറക്കി കഴിഞ്ഞാൽ ന്യൂട്രലായി, വീണ്ടും കറക്കി കഴിഞ്ഞാൽ ഡ്രൈവിലായി. വണ്ടി പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നടക്ക് പ്രസ് ചെയ്ത് പാർക്ക് ചെയ്യാം. പിന്നെ മാനുവൽ ഹാൻഡ് ബ്രേക്സ് അല്ല, ഇലക്ട്രോണിക് ഹാൻഡ് ബ്രേക്സ് ആണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഹാൻഡ് ബ്രേക്സ് മാറ്റാൻ താഴോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്സ് മാറും. മേലോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് വീടും. ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഓപ്ഷൻ വരുന്നുണ്ട്. ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്. നമുക്ക് ഇവിടെയും ചെറിയൊരു സ്പേസ് ഉണ്ട്. ആം റെസ്റ്റും കാര്യങ്ങളൊക്കെ നല്ല സപ്പോർട്ടുള്ള ആം റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ ചെറിയൊരു ക്രോം എലമെൻ്റ് വരുന്നുണ്ട്. ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് നമ്മൾ വണ്ടി ഓടിക്കാൻ പോകുക. പിന്നെ വണ്ടി ഈ വണ്ടി ഫസ്റ്റ് ടൈം, അതായത് ഇലക്ട്രിക് വണ്ടിയിൽ ഈ വണ്ടി ഫസ്റ്റ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരൊക്കെ പവറാണ് കാരണം കാല് കൊടുത്ത് സൂക്ഷിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ വണ്ടി പോകും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ കാല് കൊടുത്ത വണ്ടി ഇങ്ങനെ കയറുമെങ്കിലും സ്റ്റിയറിംഗിൽ വെട്ടിക്കലോ അങ്ങനെ ഒന്നുമില്ല. അതൊക്കെ ഇപ്പം എന്തുമാത്രം സ്പീഡിൽ നമ്മളിത് കാല് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് പൊക്ക സ്റ്റഡിയാണ്. അല്ല സ്റ്റിയറിംഗ് സൈഡ് തെറ്റിയോ വെട്ടിക്കോ അങ്ങനെ നമ്മൾ വിചാരിക്കും. ഇപ്പം നമ്മൾ കാല് കൊടുത്ത് വണ്ടി പറക്കുമ്പോഴത്തേക്കണ്ട സ്റ്റിയറിംഗ് വെട്ടിക്കുമെന്ന് വിചാരിക്കും. പക്ഷെ നോ ഗൈസ്, വണ്ടി പക്ക സ്റ്റേബിളാണ് മോനെ. ഇത്രയും പവറും സ്പീഡും ഉണ്ടെങ്കിലും അതിൽ എം ജിയിൽ ഗൈസ് ഞാൻ ഫുള്ള് അതിന് ഞാനൊരു ഫാനാണ് അതിന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പം നമ്മൾ സ്പോർട്ട് മോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്പോർട്ട് മോഡിൽ പോകുമ്പോൾ സ്റ്റിയറിംഗ് ചെറുതായിട്ടൊന്ന് ടൈറ്റ് ആവും. ആ ഒരു സ്റ്റിഫ്നെസ്, അതായത് നമ്മൾ വണ്ടി കുറച്ചും കൂടി കൺട്രോൾ ചെയ്യാൻ വേണ്ടി സ്റ്റിഫ്നെസ് ആവും. പിന്നീട് സ്റ്റിയറിംഗ് ഒക്കെ ഭയങ്കര റെസ്പോൺസീവ് സ്റ്റിയറിംഗ് വീലാണ്. ഞാൻ പറഞ്ഞ പോലെ 176 bhp പവറും അതുപോലെ തന്നെ 220 ന്യൂട്ടൺ മീറ്റർ ടോർക്കും 280 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ അത്യാവശ്യം വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അതായത് ഫ്രണ്ടൊന്നും നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അത്യാവശ്യം ഷോർട്ട് റൈഡേഴ്സിന് വണ്ടി ഓടിക്കാം. കാരണം സീറ്റൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊക്കിയിട്ട് ഓടിക്കാൻ പറ്റും. ഞാൻ ചെറുതായിട്ടൊന്ന് കാലം എടുത്ത് കാണിച്ചു തരാം. എൻ്റെ അളിയ, നിങ്ങൾ വണ്ടി ചവിട്ടിക്കഴിഞ്ഞാൽ 0 to 100 ഒക്കെ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പാണ് ഈ വണ്ടി അച്ചീവ് ചെയ്യുന്നത്. എനിക്ക് വണ്ടിയുടെ സ്പീഡിലും പെർഫോമൻസും ഒന്നും പറയാനില്ല. കാരണം സ്പീഡും പെർഫോമൻസും നോക്കുന്ന ഒരാൾക്ക് ഡെഫിനറ്റ്ലി ഈ ഒരു വണ്ടി ഒരിക്കലും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. കാരണം ഇതിനകത്ത് ഇഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഒരു കാര്യമില്ല. ഇപ്പം ഞാൻ ഇപ്പം ബ്രേക്ക് അപ്ലൈ ചെയ്താൽ ഇതിൻ്റെ എനർജി റീജനറേറ്റിംഗ് എനർജിയാണ്. അതായത് നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ വണ്ടി ഓട്ടോമാറ്റിക്കലി ബാറ്ററിയിലേക്ക് കുറച്ച് ചാർജ് കയറും. പിന്നെ ഗൈസ്, നമ്മുടെ ഈ ഒരു വണ്ടി ബുക്ക് ചെയ്യാനും അതിൻ്റെ ഇൻഫർമേഷൻസ് ഡീറ്റെയിൽസൊക്കെ കൂടുതൽ ഇൻറ്റൻസ് ആയിട്ട് അറിയാൻ നമ്മുടെ വിഷ്ണു ബ്രോയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. പുള്ളി നമ്മുടെ എം ജിയിൽ വർക്ക് ചെയ്യണം. നമ്മൾ തട്ടാമല ഷോറൂമിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ആസ്റ്റൻ ഒരു അടിപൊളി ഒരു ഓഫർ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഓൺറോഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 28 lakh rupees. 28.6 lakh rupees ഈ ഒരു വണ്ടിയുടെ ഓൺറോഡ് പ്രൈസ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത അടിപൊളി വീഡിയോസിനായിട്ട് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി ഇടുക. നമ്മൾ വ്ലോഗിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യാൻ പോകുന്നുണ്ട്. സോ സ്റ്റേ ട്യൂൺ ഗൈസ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരാ. ബൈ ബൈ.